നമ്മൾ ആദ്യം തന്നെ ഇങ്ങനെ ഒരു സൈഡായിട്ടുള്ളൊരു കാര്യമുണ്ട് രാവിലെ തന്നെ കണ്ടേ. നമ്മൾ ഇൻസ്റ്റാളേഷന് വേണ്ടി പോകുന്നത് തിരുവല്ലാമലയിലേക്കാണ് കേട്ടോ. അവിടെ ഇങ്ങനത്തെ അടിപൊളി സ്ഥലങ്ങളുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ നമ്മളങ്ങനെ നേരെ ലൊക്കേഷനിൽ എത്തിയിട്ട് അവിടുത്തെ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഫുഡ് കഴിക്കാനാണ് പോയത് കേട്ടോ. അവിടുന്ന് ചോറും ബീഫാണ് പറഞ്ഞത്. ബീഫ് നല്ല രസമുണ്ടായിരുന്നു, നല്ല റോസ്റ്റ് ചെയ്തിട്ട് നല്ല രസമുണ്ടായിരുന്നു കഴിക്കാനായിട്ട്. പിന്നെ നമ്മളവിടെ നിന്ന് ഇറങ്ങി നേരെ തിരിച്ച് വീട്ടിലേക്ക് പോണ വഴിക്ക് നമ്മൾ കുറേ നല്ല നല്ല സ്ഥലങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ അവിടെ. ഈ റോഡൊക്കെ എന്തൊരു സ്മൂത്തായിരുന്നു പറയാം നമ്മുടെ യൂണിഫോമിൽ പോകാനായിട്ട്. ഈവനിങ് ആകുമ്പോൾ ഇവിടുത്തെ സ്ഥലത്തിൻ്റെ ഭംഗി കുറച്ചും കൂടി കൂടുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നേരെ ചായ കുടിക്കാനാണ് കയറിയപ്പോഴാണ് മനസ്സിലായത് നമ്മുടെ റിഫിൻ്റെ കടയായിരുന്നു എന്നുള്ളത് കേട്ടോ. പിന്നെ നമ്മളവിടെ നിന്ന് പഴംപൊരിയും ഒരു ചായയും പറഞ്ഞിട്ട് പഴയ ബന്ധമൊക്കെ പുതുക്കി സംസാരിച്ച് ദൂരം നോക്കിയ കളിയൊക്കെ ഇരുന്ന് കണ്ടിട്ട് നമ്മളവിടെ നിന്നല്ലേ വീട്ടിലേക്ക് തിരിച്ചു വിട്ടാം. അപ്പോഴാണ് നമ്മൾ തുണക്കാരനൊന്ന് ഒന്നിന് പോകണമെന്ന് പറഞ്ഞത്. അപ്പം പിന്നെ അവനൊരു പ്ലേസ് കാണിച്ചു കൊടുത്തിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് തിരിച്ചു വിട്ടാം. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ.